ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരുൻ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യദന്തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യ ജൈവം ശ്രീ രാധാകൃഷ്ണ പാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്യതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യൈവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനേ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനേ ഗൗരഗദാദാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം. മുഹുരഹോ രസികാ ഭുവി ഭാവുക നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തർവാദി നഷ്ടകേ മൂകം കരോതി വാചാലം പങ്കും ലംഘ്യേതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം മധേകബന്ധോ മത്സംഗ്യൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ. നമോസ്തുതേ ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീല പ്രഭുവാദ് കി ജയ. ഗുരു മഹാരാജ് കി ജയ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി. ഭക്തരശാക്തികമന്ദരകൃഷ്ണസമിതി മംഗളൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ. ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രണാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് ശ്ലോകം 37 മാതാജി എടുക്കാനുള്ളത്. 37 തുടങ്ങിയെടുക്കണം അല്ലെ? 35 എടുത്തു വെച്ചിരിക്കണേ. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്യണേ.
ശ്ലോകം 37 തുടങ്ങിയെടുക്കാം. ഇന്ദിര മാതാജി മ്യൂട്ട് ആക്കിക്കോളൂ. ഹരേ കൃഷ്ണ. അതായത് ശ്രീമദ് ഭാഗവതം ഈ ഭാഗത്തില് ശുകദേവ ഗോസ്വാമി അല്ലെ മഹാരാജ് പരീക്ഷത്തിനോട് ഭഗവാന്റെ വിരാട് രൂപധ്യാനം കഴിഞ്ഞ് ക്രമേണ ആദ്യം വിരാട് രൂപത്തില് നമ്മൾ ധ്യാനിച്ചു തുടങ്ങുക, ഒരു ശ്രദ്ധ കിട്ടാൻ വേണ്ടി. അത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യണം? ക്രമേണ പരമധ്യാനത്തിലേക്കും ഭഗവാന്റെ വ്യക്തിപരമായ, അതായത് ശ്രീകൃഷ്ണന്റെ രൂപഭക്തിയിലേക്ക്, എന്താണ് ത്രിഭംഗ രൂപം അല്ലെ, ആ 3 വളവുകളുള്ള ആ കൃഷ്ണനോട് കുഴലൂതി നിൽക്കുന്ന ആ ഭഗവാനിലേക്ക്, എൻ്റെ രൂപഭക്തിയിലേക്ക് മനസ്സ് ഉയർത്തണമെന്ന് ഉപദേശിക്കുകയാണ് ചെയ്യണത് ശുകദേവ് ഗോസ്വാമി പരീക്ഷത്തിനോട്. അതായത് നമ്മൾക്ക് വേണ്ടി ഭക്തൻ എന്ത് വേണം? ഭൗതിക ആസക്തികളൊക്കെ ഉപേക്ഷിച്ച് ഭഗവാന്റെ ദിവ്യരൂപം, ഗുണങ്ങൾ, ലീലകൾ എന്നിവയെ സ്മരിക്കുകയും ശ്രവിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയം എന്താവും? ശുദ്ധമായിത്തീരും. ആ ശുദ്ധമായിത്തീരുമ്പോൾ ഇങ്ങനെ നിരന്തരമായി നമ്മൾ നാമം ജപിച്ച് ശ്രവണം, ഭാഗവതവും ഭഗവത്ഗീതയൊക്കെ കേട്ട് അങ്ങനെ നമ്മുടെ മനസ്സ് ശുദ്ധമായി തീരുമ്പോൾ എന്ത് പറയും? ഹൃദയത്തില് നിരന്തരമായ ഭക്തിയോടെ ഭഗവാനോടുള്ള ആ പ്രേമ ഭക്തി വളരും. അപ്പൊ ജനന മരണ ചക്രത്തിൽ നിന്ന് മോചനം ലഭിക്കും. എങ്ങനെയാണ് ജനന മരണ ചക്രത്തിൽ നിന്ന് മോചനം ലഭിക്കുക? ഭഗവത്ധാമത്തിലേക്ക് പോകുമ്പോൾ നമ്മൾക്ക് വീണ്ടും ഇവിടെ ഈ ഭൗതിക ലോകം, അത് ഭവസാഗരമാണ്. ആ ഭവസാഗരത്തില് ജനിക്കാതിരിക്കാനായിട്ട് ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കും. അതാണ് അവസാന ഭാഗത്തെ 2-ാമത്തെ സ്കന്ധം 1-ാമത്തെ അധ്യായം അവസാന ഭാഗമാകുമ്പോഴത്തേനും ശ്രീ ശുകദേവ് ഗോസ്വാമി പരീക്ഷിത മഹാരാജാവിന് ഉപദേശിക്കുന്ന ഉപദേശങ്ങളുടെ ഏതാണ്ട് രത്ന ചുരുക്കം എങ്ങനെയാണ്? ശ്ലോകം 37 നോക്കാം നമുക്ക്. ഓം നമോ ഭഗവതേ വാസുദേവായ ബ്രഹ്മാനനം ശതഭുജോ മഹാത്മാ വിടുരു രംഘ്രിശ്രിത കൃഷ്ണവർണ നാനാഭിധാഭി ജിഗണോ ഭവന്നോ ദ്രവ്യാത്മക കർമ്മവിധാന യോഗ. ബ്രാഹ്മണർ എന്താണ്? ബ്രഹ്മാനനം ശതഭുജോ മഹാത്മാ വിഡൂരുരംഘ്രി ശ്രുത കൃഷ്ണവർണ നാനാഭിധാബീജ ഗണോപവന്നോ ദ്രവ്യാത്മക കർമ്മവിധാന യോഗ. നമുക്ക് അർത്ഥം നോക്കാം. ബ്രാഹ്മണ, ആനനം മുഖം, ക്ഷത്രിയർ, ഭുജഃ കരങ്ങൾ, മഹാത്മാ വിരാട് പുരുഷൻ, വൈശ്യർ, ഊരു തുടകൾ, അംഘ്രിശ്രിത സംരക്ഷണയിൽ, കൃഷ്ണവർണ ശൂദ്ര, നാനാപ്രകാരത്തിലുള്ള അഭിജഗണ ദേവന്മാർ, ഉപപന്ന മറികടന്ന്, ദ്രവ്യ ആത്മക വിഭവങ്ങളാൽ, കർമ്മങ്ങൾ വിധാന യോഗ. അപ്പൊ ഒരു ബ്രാഹ്മണരാണ് മുഖം എന്ന് പറയുന്നത് അല്ലെ. ക്ഷത്രിയരാണ് ഭുജ കരങ്ങൾ, മഹാത്മാ വിരാട് പുരുഷന്റെ വൈശ്യർ ഊരുക്ക തുടകളാണ്, അംഘ്രിശ്രിത അദ്ദേഹത്തിന്റെ പാദ സംരക്ഷണയിൽ കഴിയുന്നതാണ് ആര്? ശൂദ്രര്, കൃഷ്ണവർണ ശൂദ്രർ. നാനാപ്രകാരത്തിലുള്ള വിധാധാമങ്ങളിൽ അഭിജഗണ ദേവന്മാര് ഉപപന്ന മറികടന്ന് അങ്ങനെ ഓരോന്ന് പറയാണ്. വിവർത്തനം ഭാവാർത്ഥം നമുക്ക് നോക്കാം. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ്, ജയ് ശ്രീല പ്രഭുപാദ്. വിരാട് പുരുഷന്റെ മുഖാംബുജം, തമരപ്പ് പോലുള്ള മുഖങ്ങള് ബ്രാഹ്മണരും, കരങ്ങൾ ക്ഷത്രിയരും, തുടകൾ വൈശ്യരുമാണ്. ശൂദ്രർ അദ്ദേഹത്തിന്റെ പാദപത്മങ്ങളുടെ സംരക്ഷണത്തിലുമാകുന്നു. അപ്പൊ 4 വരെ പറയണം അല്ലെ ജാതികളെ പറ്റി. ആരാധ്യനായ സർവ്വദേവന്മാർക്കും അതീതനാണ് അദ്ദേഹം. ദേവന്മാര് ഭഗവാന്റെ സേവകരാണ് അല്ലെ. ആരാധ്യരായ സർവ്വദേവന്മാർക്കും, നമ്മൾ ആരാധിക്കുന്ന എല്ലാ ദേവന്മാർക്കും അതീതനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഭഗവാനെ പ്രസാദിപ്പിക്കാനായി സുഖകരമായ വിഭവങ്ങളാൽ യജ്ഞം അനുഷ്ഠിക്കേണ്ടത് എവരുടെയും
കർത്തവ്യമാണ്. നമ്മൾ ഭഗവാനെ പ്രീതിപ്പെടുത്താനായിരിക്കണം യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കേണ്ടത്. അപ്പൊ മുന്ന് വളരെയധികം സാധനങ്ങൾ കൊണ്ടുള്ള യജ്ഞങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷെ ഇന്ന് അതിന് അത്ര നല്ല ആചാര്യന്മാരും വിഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾക്ക് കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞമാണ് നാമ ജപം, നാമസങ്കീർത്തനം. യജ്ഞം അനുഷ്ഠിക്കേണ്ട. അപ്പൊ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ നാമം ചൊല്ലേണ്ടത്. ഒരു യജ്ഞം അനുഷ്ഠിക്കാനൊന്നും ഈ കലികാലത്തില് നമ്മളെ കൊണ്ട് സാധ്യമല്ലാത്തത് കൊണ്ട് നമ്മൾ എന്ത് വേണം? നാമം ചൊല്ലിക്കൊണ്ട് ഭഗവാനെ പ്രസാദിപ്പിക്കണം. അത് ഏവരുടെയും കർത്തവ്യമാണ് എന്നാണ് പറയുന്നത്. ഭാവാർത്ഥത്തിലേക്ക് നോക്കാം. ഏകദൈവ വിശ്വാസം ഇവിടെ പ്രായോഗികമായി നിർദ്ദേശിച്ചിരിക്കുന്നു. എന്താണ് ഇവിടെ പറയുന്നത്? ഭഗവാൻ തന്നെ ഇവിടെ ഭഗവാൻ തന്നെയാണ്, ഭഗവാൻ സ്വയമാണ്. അപ്പൊ ഭഗവാൻ സ്വയം എന്താ പറഞ്ഞിരിക്കണേ? ഏകദൈവ വിശ്വാസം എന്ന് വെച്ചാൽ എന്താ? ഒരു ദൈവത്തിൽ നമ്മള് 30 കോടി ദേവകളിലൊന്നും അവിടെ ഇവിടെ പാഞ്ഞ് നടന്ന് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. എവിടെ വിശ്വസിച്ചാൽ മതി? ഏകദൈവ വിശ്വാസം ഇവിടെ പ്രായോഗികമായി നിർദ്ദേശിച്ചിരിക്കുന്നു. നിരവധി ദേവന്മാർക്ക് വ്യത്യസ്ത നാമങ്ങളിൽ യജ്ഞം അനുഷ്ഠിക്കുവാൻ വൈദിക ഗ്രന്ഥങ്ങളിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. എന്നാൽ വിവിധ തത്വങ്ങളായ ആ ദേവന്മാരെല്ലാം പരമദിവ്യോത്തമ പുരുഷ രൂപത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അതുകൊണ്ട് നമ്മള് ലളിതാ സഹസ്രനാമം അങ്ങനെ അത് ചൊല്ലാൻ പറ്റിയില്ലെന്ന് വിഷ്ണു സഹസ്രനാമം പതിയാക്കുള്ളൂ, അങ്ങനെ ഇങ്ങനെ ഒരു വിഷമവും വേണ്ട, അതൊന്നും വേണ്ട. എന്താ വേണം? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ശ്രീഹരിയുടെ വിഷ്ണു സഹസ്രനാമം ശ്രീഹരിയുടെ നാമം തന്നെയാണ്. പക്ഷെ അതിനേക്കാൾ ശക്തി ഉള്ളതാണ് എന്ത്? ഒരു കൃഷ്ണ എന്നുള്ള നാമം തന്നെ നാമത്തേക്കാൾ വളരെയധികം ശക്തിയുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി? ഭഗവാന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, സങ്കീർത്തനം ചെയ്യുക. അപ്പൊ പരമദിവ്യോത്തമ പുരുഷ രൂപത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അവരെല്ലാം മൂലമായ പരിപൂർണന്റെ അവിഭാജ്യ ഘടകങ്ങൾ മാത്രമാണെന്ന് ഈ ശ്ലോകത്തെ നിർദ്ദേശിച്ചിരിക്കുന്നു. എന്ന് വിചാരിച്ച് നമ്മുടെ ചുറ്റും എന്താണ്? പല വിധത്തിലുള്ള, നമ്മുടെ കുടുംബക്ഷേത്രത്തില് കൃഷ്ണന്റെ ഒന്നും ആയിരിക്കില്ല, ദേവിയുടെ ആയിരിക്കാം, അല്ലെ? അങ്ങനെ ഓരോരോ ദേവന്മാരുടെ ഒക്കെ മിക്ക കുടുംബക്ഷേത്രങ്ങളും ദേവി ക്ഷേത്രമായിരിക്കും, അല്ലെ? അപ്പൊ നമ്മള് എന്താ വേണ്ടത്? അവിടെ ചെന്നിട്ട് ദേവീനെ പ്രാർത്ഥിക്കണം. അല്ലാണ്ട് ഇതെന്റെ കൃഷ്ണനല്ലല്ലോ എന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞ് പോരാൻ പാടില്ല. എന്ത് വേണം? അവിടെ ചെന്നാലും കൃഷ്ണ ഭഗവാനെ അമ്മയെ ഭഗവാനിലേക്ക് എത്തിച്ചു തരണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അവരെല്ലാം ആരെയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്? ഭഗവാനെയാണ് അവരെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ശിവൻ ഏറ്റവും വലിയ വിഷ്ണു ഭക്തൻ, അല്ലെ? വൈഷ്ണവാനാം ശംഭു എന്നാണ് പറയുക. ഏറ്റവും വലിയ വൈഷ്ണവനാണ്, വിഷ്ണുവിന്റെ ആരാധകനാണ് ശിവൻ. അപ്പൊ അതുകൊണ്ട് അവരോടൊക്കെ പ്രാർത്ഥിക്കണം. നമ്മള് സാഷ്ടാംഗമില്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുക തന്നെ വേണം. നമ്മൾക്ക് കൃഷ്ണപ്രേമം തരണേ, ഭഗവാനിൽ എത്തിപ്പെടാനുള്ള അവസരം ഒരുക്കണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അപ്പൊ അവരെല്ലാം മൂലമായ പരിപൂർണന്റെ ആരാണ് ഈ പരിപൂർണൻ? കൃഷ്ണൻ. അവിഭാജ്യ ഘടകങ്ങൾ മാത്രമാണെന്ന് ഈ ശ്ലോകത്തെ നിർദ്ദേശിക്കുന്നു. അതുപോലെ മാനവവർഗത്തിന്റെ വർണ്ണഭേദങ്ങളായ ബ്രാഹ്മണർ ധിഷണാശക്തിയുള്ള ഘടകം. എന്താണ് ധിഷണാശക്തി എന്ന് വെച്ചാല്? ബുദ്ധിശക്തി കൂടുതലുള്ളവരാണ് ബ്രാഹ്മണര്. അപ്പൊ അവർക്ക് എന്ത് പഠിക്കാനായിട്ട് എളുപ്പമാണ്? വേദങ്ങൾ പഠിക്കാനും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും ഉള്ളതാണ് അവരുടെ ധർമ്മം, ബ്രാഹ്മണര്. അത് കഴിഞ്ഞാൽ ക്ഷത്രിയര്, വർണ്ണാശ്രമ വ്യവസ്ഥയിലെ അല്ലെ ക്ഷത്രിയർ, ഭരണാധിപന്മാർ, അവര് സംരക്ഷണം ആണ് അവരുടെ ചുമതല. വൈശ്യർ, വാണിജ്യ വിഷയകരമായ സമൂഹം, ശൂദ്രർ, തൊഴിലാളി വർഗം എന്നിവരും പരമോന്നതന്റെ വിശ്വസ്വരൂപത്തിലാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ ബ്രാഹ്മണര് എന്താണ്? മുഖം, അല്ലെ? അക്ഷത്രിയര് കൈകൾ, വൈശ്യര് ഊരുക്കൾ, പാദത്തില്. അപ്പൊ ഇഷ്ടവിഭവങ്ങളാൽ പരമോന്നതന്റെ സംതൃപ്തി ആസ്പദമാക്കി ഓരോരുത്തരാലും അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം നല്ലതാണെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ശുദ്ധമായ നവനീതവും നെയ്യ്, ധാന്യങ്ങളുമാണ് യാഗാഗ്നിയിൽ സാധാരണയായി അർപ്പിക്കുന്നത്. പക്ഷേ കാലാന്തരത്തെ മാനവവർഗം ഭഗവാന്റെ ഭൗതിക പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന ഭൗതിക വിഭവങ്ങളെ രൂപാന്തരീകരിച്ച് അവയിൽ നിന്നും വൈവിധ്യങ്ങളായ വിഭവങ്ങൾ ഉൽപ്പാദിപ്പിച്ചു. ആകയാൽ യജ്ഞാനുഷ്ഠാനങ്ങളിൽ നെയ്യ് മാത്രമല്ലാതെ
മനുഷ്യനിർമ്മിതമായ മറ്റുൽപ്പന്നങ്ങളും ഭഗവത് പ്രീതിക്കായി അർപ്പിക്കാൻ പഠിക്കണം. അത് മാനവ സമൂഹത്തിന് നിശ്ചയമായും പരിപൂർണത വരുത്തും. അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്ന നെയ്യും മനുഷ്യനിർമ്മിതമായ മറ്റുൽപ്പന്നങ്ങളും ഭഗവത് പ്രീതിക്കായി അർപ്പിക്കാൻ പഠിക്കുന്നത് മാനവ സമൂഹത്തിന് നിശ്ചയമായും പരിപൂർണത വരുത്തും. അത്തരം യജ്ഞാനുഷ്ഠാനങ്ങൾക്ക് വേണ്ട സൗകര്യം, അത്തരം യജ്ഞങ്ങൾക്ക് പൂർവാചാര്യന്മാരുടെ വിദഗ്ധോപദേശം ആരാഞ്ഞുകൊണ്ട് ധിഷണാശാലികളായ മനുഷ്യഗണം, അതാരെ പറ്റിയാണ് പറയുന്നത്? ബ്രാഹ്മണര് അല്ലെ, അഥവാ ബ്രാഹ്മണർ അത്തരം യജ്ഞങ്ങൾക്ക് പൂർവ ആചാര്യന്മാരുടെ വിദഗ്ധോപദേശങ്ങൾ ആരാഞ്ഞുകൊണ്ട് നിർദ്ദേശം നൽകട്ടെ. ഭരണാധിപന്മാർ അഥവാ ക്ഷത്രിയർ അത്തരം യജ്ഞാനുഷ്ഠാനങ്ങൾക്ക് വേണ്ട സൗകര്യം ഒരുക്കട്ടെ. വൈശ്യർ അഥവാ യജ്ഞത്തിന് വേണ്ടുന്ന സാധന സാമഗ്രികൾ ഉൽപ്പാദിപ്പിക്കുന്ന വാണിജ്യ വ്യവസായ വിഷയകരമായ മനുഷ്യഗണം യജ്ഞത്തിനാവശ്യമായ വിഭവങ്ങൾ സമ്മാനിക്കട്ടെ. അത്തരം യജ്ഞങ്ങളുടെ ശുഭപര്യവസാനത്തിന് ശൂദ്രൻ അവരുടെ കായികമായ സേവനം സമർപ്പിക്കട്ടെ. അപ്പൊ ഇപ്പോഴും യജ്ഞങ്ങള് പലയിടത്തും നടക്കുന്നുണ്ട് അല്ലെ. അപ്പൊ അവിടെ ആരാണ്? ബ്രാഹ്മണര് അതിൻ്റെതനുസരിച്ച നല്ല രീതിയിൽ അവര് ബുദ്ധിശക്തി കൊണ്ട് വേദമന്ത്രങ്ങളൊക്കെ ചൊല്ലി അത് ചെയ്യും. ക്ഷത്രിയര് അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കും. വൈശ്യര് അതിനുള്ള പണം അത് അറേഞ്ച് ചെയ്ത് കൊടുക്കും. ശൂദ്രര് കായികമായി എല്ലാവിധ സഹായ സഹകരണങ്ങളും നടത്തി കൊടുക്കും. മാനവകുലത്തിലെ എല്ലാ ജനവിഭാഗങ്ങളുടെയും സഹകരണത്തോടെ ഈ യുഗത്തിൽ അനുശാസിച്ചിരിക്കുന്ന യജ്ഞമായ ഭഗവാന്റെ പരിശുദ്ധ നാമ സങ്കീർത്തനം ലോകത്തിലെ സർവമാന ജനങ്ങളുടെയും പൊതുക്ഷേമത്തിനായി അനുഷ്ഠിക്കപ്പെടട്ടെ. അപ്പൊ ഇതൊന്നും നടക്കാൻ ബുദ്ധിമുട്ടുള്ള നമ്മൾക്ക് വേണ്ടി എന്താണ് പറഞ്ഞിരിക്കണത്? ഭഗവാന്റെ പരിശുദ്ധ നാമസങ്കീർത്തനം. നിങ്ങളുടെ മനസ്സിലായെന്ന് വിചാരിക്കുന്ന ശ്ലോകം 38. യാനസാ വിശ്വര വിഗ്രഹസ്യ യാ സന്നിവേശ കഥിതോ മയാ തേ സന്ധ്യാര്യതേസ്മിൻ വപുഷി സ്തവിഷ്ടേ മനസ്വബുദ്ധ്യാനയദോസ്തി കിഞ്ചിത്. ഇയാൻ അത് ഈശ്വരൻ പരമോന്നതനായ ഭഗവാൻ വിഗ്രഹസ്യ രൂപത്തിന്റെ സന്നിവേശ പോലെ അസ്മിൻ വിരാട് രൂപത്തിൽ സവിഷ്ടേ മൊത്തത്തിൽ മനസ്സ് സ്വബുദ്ധ്യ ബുദ്ധിയാൽ യഥഃ ഭഗവത്തിന് ഉപരി അസ്തി കിഞ്ചിത് മറ്റൊന്നും അല്ലെ മറ്റൊന്നും. വിവർത്തനം ഭാവാർത്ഥം ശ്രീലപ്രഭുവാദ് ജയ് ശ്രീലപ്രഭു. അപ്രകാരം പരമദിവ്യോത്തമ പുരുഷന്റെ സ്ഥൂലാകാരമായ അതിമാനുഷിക ഭൗതിക വിശ്വസങ്കല്പനം ഞാൻ താങ്കൾക്ക് വിശദമാക്കിയിരിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷന്റെ സ്ഥൂലാകാരമായ ഈ വിശ്വം മുഴുവൻ ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നു. അതാണ് നമ്മൾ വിരാട് പുരുഷൻ എന്ന് പറയുന്നത്. അതിന് അനുസരിച്ച് ആ വിരാട് പുരുഷനിൽ ശ്രദ്ധയൂന്നിക്കൊണ്ട് ഭഗവാനെ ധ്യാനിക്കാൻ പറഞ്ഞു അല്ലെ. താങ്കൾക്ക് അത് വിശദമാക്കിയിരുന്നു. ഭൗതിക ലോകത്ത് ഇതിനുപരിയായി അതൊന്നും തന്നെ ഇല്ലാത്തതിനാൽ മുക്തി അഥവാ മോക്ഷം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുവൻ മനസ്സിനെ ഭഗവാന്റെ ഈ രൂപത്തിൽ, അതായത് വിരാട് രൂപത്തിൽ ഏകാഗ്രമാക്കുന്നു. അപ്പൊ വേറൊന്നും നമ്മൾക്ക് ചെയ്യാനില്ല ഭൗതിക ലോകത്തിൽ. നമ്മുടെ കർത്തവ്യം അല്ലെ കർമ്മം ചെയ്തുകൊണ്ട് ഭഗവാനിൽ മനസ്സ് തോന്നിക്കൊണ്ട്, ഇനി ഭഗവാന്റെ രൂപം മാത്രം കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എന്ത് വേണം? ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നു. അപ്പൊ ഓരോന്നിലും ഭഗവാനുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തോടെ, അതാണ് നമ്മൾക്ക് കാണാൻ സാധിക്കില്ല. നമ്മുടെ ഈ ഭൗതിക നേത്രം കൊണ്ട് നമുക്ക് ഭഗവാന്റെ ദർശിക്കാൻ സാധിക്കില്ല. അപ്പൊ എന്ത് വേണം? ഈ വിരാട് രൂപം. അതെങ്ങനെയാണ്? ഈ വിശ്വസങ്കല്പന അത് മനസ്സിൽ ഓർത്തുകൊണ്ട് ഏകാഗ്രമാക്കുന്നു. ഭാവാർത്ഥം: ഭൗതിക പ്രകൃതി അദ്ദേഹത്തിന്റെ അജ്ഞാനവർത്തിയായ വെറും ഒരു പ്രതിനിധി മാത്രമാണെന്ന് ഭഗവത്ഗീത 9:10 പരമദിവ്യോത്തമ പുരുഷൻ വ്യക്തമാക്കിയിരുന്നു. എന്താണ്?
എന്താണ് തീർച്ചയുള്ള പ്രകൃതി സൂര്യദേശ ചരാചരം ചരാചരം ഹേതുനാമേന കൗന്ദേയ ജഗത് വിപരി വർത്തതേ. വർത്തതി. ഈ ഭൗതിക പ്രകൃതി ഭഗവാന്റെ എല്ലാ ചരാചരങ്ങളും ഭഗവാന്റെ തന്നെ സൃഷ്ടിയാവുന്നു. രൂപങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് അത് വിചാരിക്കുക. അപ്പൊ ഭഗവാന്റെ വ്യത്യസ്ത ശക്തികളിൽ ഒന്നും ഭഗവത് ശാസനകൾക്ക് വിധേയമായി മാത്രം പ്രവർത്തിക്കുന്നവളുമാണ് ഭൗതിക പ്രകൃതി. മമ മായ ദുരത്യയ, അല്ലെ? മായ ഭഗവാൻ തന്നെയാണ്. ഈ ഭൗതിക പ്രകൃതി ഭഗവാന്റെ ബാഹ്യശക്തിയാണ്. അതുകൊണ്ട് ഭഗവാൻ ശാസനകൾക്ക് വിധേയമായി മാത്രം പ്രവർത്തിക്കുന്നവളാണ്. അത് ഭഗവാന്റെ ആജ്ഞയ്ക്ക് അനുസരിച്ച് മാത്രമാണ് ഭൗതിക പ്രകൃതിയെ പ്രവർത്തിക്കുന്നത്. ഭഗവാൻ അതീന്ദ്രിയനായ ദ്രവ്യ തത്വങ്ങൾക്ക് അല്ലെ മഹത്വത്വം മുതലുള്ള അദ്ദേഹത്തിന്റെ കടാക്ഷം ദ്രവ്യങ്ങളുടെ ചലനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ കാരണമായിത്തീരുന്നു. ഭഗവാന്റെ ഒരു നോട്ടം കൊണ്ടാണ് പ്രകൃതിയില് ചരാചരങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ പ്രകൃതി പുഷ്പിണിയാകും. ഭഗവാന്റെ ഒരു നോട്ടം കിട്ടിയാൽ മതി. അപ്പൊ ആ പ്രകൃതിയിൽ നിന്ന് എല്ലാ വസ്തുക്കളും ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചുള്ള എല്ലാം ഉണ്ടാകുന്നു. അപ്പൊ ദ്രവ്യങ്ങളുടെ ചലനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ കാരണം മഹത്വത്വം ഭഗവാന്റെ ഈക്ഷണത്താല് അത് ചലിച്ച് അത് ജീവനുള്ളതും ഇല്ലാത്തതുമായി തീരുന്നു. ഉത്തരോത്തരമായ അറിവിധ വ്യാവർത്തനത്താൽ ഒന്നിനു പിറകെ മറ്റൊന്നായി അനന്തരഫലമായ പ്രവൃത്തികൾ ആവിഷ്കരിക്കപ്പെടുകയും ചെയ്യുന്നു. ഓരോന്നും ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഓരോന്നും നശിക്കുകയും പിന്നെ വീണ്ടും ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നു. സർവഭൗതിക സൃഷ്ടിയും അവർണം സംഭവിപ്പിക്കുകയും പ്രപഞ്ചത്തിൽ നിന്നുണ്ടായതാണെങ്കിൽ അതെല്ലാം ആ ബാഹ്യമായതെല്ലാം പ്രപഞ്ചത്തിൽ തന്നെ പോവുകയും ചെയ്യും, അല്ലെ? നിലനിർത്തുകയും ചെയ്യുന്നു. അപ്രകാരം യഥാസമയം അത് പ്രത്യക്ഷമാക്കുകയും അപ്രത്യക്ഷമാക്കുകയും ചെയ്യുന്നു. നമ്മൾ ഓരോ സമയത്ത് ഓരോ വഴിക്ക് പോകുമ്പോ ഇപ്പൊ നമുക്ക് മെയിൻ റോഡിലൊക്കെ പോകുമ്പോ സ്ഥലം പോലും അറിയാൻ പാടുണ്ടാവില്ല, അല്ലെ? എന്തുകൊണ്ടാണ്? മുമ്പ് നമ്മൾ എങ്ങനെയായിരുന്നു? ഒരേ വഴി പോകുമ്പോ നമുക്കൊക്കെ പരിചയമുണ്ട്. ഇവിടെ ഒരു മാവുണ്ടായിരുന്നു, അവിടെ ഒരു ആലുണ്ടായിരുന്നു, അങ്ങനെ ഒരു ബിൽഡിംഗ് എവിടെ ഉണ്ടായിരുന്നു, അങ്ങനെ ഓരോ സ്റ്റോപ്പുകളും നമ്മൾക്കറിയാം. ഇപ്പൊ എന്താണ്? വെറുതെ കളി കാണുന്ന പോലെ കഥ കാണുന്ന പോലെ ഇങ്ങനെ ഇരിക്കാന്ന് മാത്രമേ ഉള്ളൂ. എവിടെ എത്തിയെന്നോ ഏതാണോ നമ്മുടെ ശരിക്കും ഇറങ്ങേണ്ട സ്ഥലം, ഇനി എവിടെയാണോ നിർത്താന്നോ ഇതൊന്നും ഒരു പിടുത്തല്ലാത്ത പോലെ ആയിരിക്കും ബസ്സിൽ ഇരിക്കുക. നമുക്ക് എല്ലാം അപരിചിതമായി തീർന്നു. അപ്പൊ എന്താണ്? വരികയും ചെയ്യും, അതൊക്കെ പോവുകയും ചെയ്യും. നമ്മൾക്കൊന്നും ശാശ്വതമല്ല. അത് ഇപ്പൊ ഓരോരോ പുതിയ പുതിയ ഇതുകൾ തുടങ്ങുമ്പോ ആ ഭാഗത്തുള്ള വൃക്ഷങ്ങളൊക്കെ പോകും. റോഡിന് വീതി കൂട്ടിയോടുകൂടി നമുക്കറിയില്ല എവിടെ നമ്മൾ എത്തിയെന്ന് പോലും അറിയില്ല. അപ്പൊ അല്പബുദ്ധികളായവർ അവരുടെ അല്പജ്ഞാനം നിമിത്തം മനുഷ്യൻ എന്ന പോലെ അവതരിക്കാൻ കഴിയുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ അചിന്ത്യമായ ശക്തിയെക്കുറിച്ചുള്ള ചിന്താഗതിയുമായി പൊരുത്തപ്പെടാൻ കഴിയുകയില്ല. ഭഗവത്ഗീത 9:11 പറയുന്ന നമ്മളിൽ ഒരുവനായി അദ്ദേഹം ഭൗതിക ലോകത്ത് അവതരിക്കുന്നതോ പതിതാത്മാക്കളോടുള്ള അദ്ദേഹത്തിന്റെ അഹൈതുകമായ കാരുണ്യത്താലാണ്. എന്തിനു വേണ്ടിയാണ്? പരിത്രാണായ സാധൂനാം വിനാശായ ദുഷ്കൃതാം, അല്ലെ? അതിനു വേണ്ടി ഭഗവാൻ ഓരോരോ കാലങ്ങളില് അവതരിക്കുന്നത് ഭഗവാന്റെ കാരുണ്യത്താലാണ്. എല്ലാ ഭൗതിക ധാരണകൾക്കും അതീതനാണ് അദ്ദേഹം. ശുദ്ധഭക്തരോടുള്ള അതിരില്ലാത്ത കൃപയാൽ ശുദ്ധഭക്തരോട് നമ്മളപ്പോ ഏത് നിലയിലേക്ക് എത്തണം? ശുദ്ധ ഭക്തര് ആയിട്ട് മാറണം. ശുദ്ധഭക്തരോടുള്ള അതിരില്ലാത്ത കൃപയാൽ അദ്ദേഹം അവരോഹണം ചെയ്യുകയും പരമദിവ്യോത്തമ പുരുഷനായി സ്വയം ആവിഷ്കരിക്കുകയും ചെയ്യുന്നു. എന്താണ്? ദിവ്യോത്തമ പുരുഷനായിട്ട്. അപ്പൊ ശുദ്ധഭക്തർക്ക് ഇതെല്ലാം കാണാനും കേൾക്കാനും ഒക്കെ സാധിക്കും. ഭഗവാൻ വരുന്നതും പോകുന്നതും ദേവന്മാർ വരുന്നതും ഒക്കെ അവർക്ക് അറിയാൻ പറ്റും. പരമദിവ്യോത്തമ പുരുഷനായി സ്വയം ആവിഷ്കരിക്കുകയും ചെയ്യുന്നു. ഭൗതിക തത്വജ്ഞാനികളും ശാസ്ത്രജ്ഞന്മാരും അണുശക്തിയിലും പ്രപഞ്ചത്തിന്റെ സ്ഥൂലാകാരമായ അവസ്ഥയിലും അത്യന്തം ആകൃഷ്ടരാവുകയും അവരുടെ മുഴുവൻ കഴിവും ശ്രദ്ധയും അതിൽ ചെലുത്തുകയും ചെയ്യുന്നു, അല്ലെ? ശാസ്ത്രജ്ഞന്മാര് കോടിക്കണക്കിന് രൂപകൾ എന്താണ് ഇതിനു വേണ്ടി ഗവേഷണങ്ങൾക്കും ഓരോ ഗ്രഹങ്ങളിലേക്ക് പോകാനുള്ള വാഹനങ്ങൾ ഉണ്ടാക്കുന്നതിനും റോക്കറ്റ് ഇതെല്ലാം ഉണ്ടാക്കി പോയി കുറെ നാൾ കഴിയുമ്പോൾ അതൊക്കെ കടലിൽ ചെന്ന് പതിക്കും. അപ്രകാരം അവർ ആധ്യാത്മിക അസ്തിത്വത്തിന്റെ അജ്ഞാതവും ആജ്ഞേയവും അമേയവും അനിർവചനീയവുമായ തത്വത്തെക്കാൾ ഉപരി ഭൗതിക സൃഷ്ടിയുടെ ബാഹ്യമായ ഭാവത്തിനും ഭാസികത്വത്തിനും ഏറെ ആദരവ് നൽകുന്നു, അല്ലെ? അവരെന്താ ചെയ്യണ? ഇതിന്റെ ഉള്ളിലുള്ള ഭഗവാന്റെ ശക്തിയെക്കുറിച്ച് അവർ മനസ്സിലാക്കുന്നില്ല.
ബാഹ്യമായ ഭാവത്തിനും ഭാസികത്തിനും അതിൻ്റെ ശോഭയ്ക്കുമൊക്കെയാണ് ഏറെ ആദരവ് നൽകുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ രൂപം അത്തരം ഭൗതിക പ്രവൃത്തികളുടെ അധികാര പരിധിക്ക് അപ്പുറത്താണ്. മാത്രവുമല്ല, ഭൗതിക തത്വചിന്തകന്മാരും ശാസ്ത്രജ്ഞന്മാരും അവരുടെ അനുഭവങ്ങളെ ആസ്പദമാക്കി എല്ലാറ്റിനെയും വിശകലനം ചെയ്യുകയാൽ ഭഗവാൻ ഏകകാലത്ത് സർവവ്യാപിയും കേന്ദ്രീകൃതനുമാണെന്ന സങ്കല്പനത്തെ ഉൾക്കൊള്ളാൻ അവർക്ക് പ്രയാസമാണ്. അവരെന്താണ്, ഭഗവാൻ തന്നെയാണ് എന്നും ഉള്ളത്, അല്ലെ? എന്നും മുൻപുണ്ടായിരുന്നു, എപ്പോഴും ഉണ്ട്, എന്നും ഉണ്ടാകുന്നത്. ഈ ലോകം തീർന്നത് കഴിഞ്ഞാലും ഭഗവാൻ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന സർവ്വവ്യാപിയാണ്, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു, കേന്ദ്രീകൃതനാണ്, അദ്ദേഹമാണ് ആകെ ഉള്ളത് എന്നുള്ളത് പോലും ആ സങ്കല്പത്തെ ഉൾക്കൊള്ളാൻ അവർക്ക് പ്രയാസമാണ്. ആർക്കാണ് പ്രയാസം? ഈശ്വരവിശ്വാസം ഇല്ലാത്തവർ, ശാസ്ത്രജ്ഞന്മാർക്ക് ആത്മജ്ഞാനപരവും അതീന്ദ്രിയമായ വിരാട് രൂപം പ്രകടമാക്കി തെളിവ് സഹിതം ബോധ്യപ്പെടുത്താൻ കൃപ കാട്ടിയിട്ടും ശുകദേവ് ഗോസ്വാമി ഭഗവാന്റെ വിശ്വരൂപത്തെക്കുറിച്ച് സുവ്യക്തമായി പ്രതിപാദിച്ചിട്ടും പരമപുരുഷനായ ഭഗവാന്റെ വ്യക്തിഗത ഭാവത്തെ മനസ്സിലാക്കി സ്വീകരിച്ച് അംഗീകരിക്കാൻ അവർക്ക് കഴിവില്ല. എന്നിട്ടും അവർ അതിനൊന്നും ഊന്നൽ കൊടുക്കുന്നില്ല, അല്ലെ? തൻ്റെ ഈ അതിബൃഹത്തായ രൂപത്തിന്, അതാണ് വിരാട് രൂപം, ആ രൂപത്തിനുപരിയായി യാതൊന്നുമില്ലെന്ന് ഭഗവാൻ തന്നെ പറയുന്നു. എല്ലാം, നദികളും പർവ്വതങ്ങളും എല്ലാതും ഭഗവാന്റെ ഓരോ ഭാഗങ്ങളാണ്, ഭഗവാൻ തന്നെയാണ്, ഇത് നിറഞ്ഞു കിടക്കുകയാണ്. അത് പറഞ്ഞിട്ടും അവർക്ക് മനസ്സിലാവുന്നില്ല. ഭൗതിക ചിന്താഗതിക്കാരായ ഓരോ മനുഷ്യനും ഈ വിശ്വരൂപ സങ്കല്പനത്തിന് അതീതമായി ചിന്തിക്കുവാനോ സങ്കല്പിക്കുവാനോ കഴിയുകയില്ല. ഭൗതികവാദികളുടെ മനസ്സ് ചഞ്ചലവും ഒരു വീക്ഷണത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതുമാണ്. ആകയാൽ ഭഗവത് വിശ്വരൂപത്തിലെ ഏതെങ്കിലും ഒരു ഭാഗത്തെ അഥവാ അംശത്തെ സ്മരിക്കുക വഴി ഭഗവാനെ സ്മരിക്കുന്നതിന്, അതിനെ ധ്യാനിക്കുന്നതിന് ഒരുവനെ ഉപദേശിച്ചിരിക്കുന്നു. അതാണ് ശുകദേവ് ഗോസ്വാമി ഈ ഒരു അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തെങ്കിലും ഭഗവത് വിശ്വരൂപം, ഈ രൂപത്തിലെ ഏതെങ്കിലും ഒന്നിലെ പർവ്വതത്തിന്, അതായത് എന്താണ്, ഗോവർദ്ധന പർവ്വതത്തെ ആളുകൾ ഇത് ചെയ്തു, അതേപോലെ എല്ലാം ഭഗവാന്റെ അംശമാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് വേണമെങ്കിലും നമ്മൾക്ക് തിരഞ്ഞെടുക്കാം സ്മരിക്കുന്നതിന്. ഒരുവന് ഉപദേശിക്കുന്നു. കൂടാതെ വനം, കുന്ന്, പർവ്വതം, സാഗരം, മനുഷ്യൻ, മൃഗം, ക്രൂരമൃഗം, ദേവൻ, പക്ഷി, നികൃഷ്ട ജന്തു എന്നിങ്ങനെ ഭൗതിക സൃഷ്ടിയിലെ ഏത് ആവിഷ്കരണത്തിലും ഒരുവന് ഭഗവാനെ സ്മരിക്കാൻ കഴിയുന്നത് അവന്റെ ബുദ്ധിയാൽ മാത്രമാണ്. അങ്ങനെയുള്ളവരാണ് എല്ലാത്തിലും ഭഗവത് സാന്നിധ്യം അറിയുന്നു, അല്ലെ? അതാണ് ബുദ്ധിമാൻ എന്ന് നമുക്ക് ഭഗവത്ഗീതയിലും പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാത്തിലും പട്ടി, പൂച്ച, സിംഹം, ആന, സന്യാസി, ഇവരെല്ലാവരുടെ ഉള്ളിലും ഭഗവാന്റെ അംശമുണ്ട്. അപ്പൊ ആരെ വേണമെങ്കിലും നമ്മൾക്ക് ധ്യാനിക്കാം. ഭൗതിക സൃഷ്ടിയിൽ ഏതാവിഷ്കരണത്തിലും ഒരുവന് ഭഗവാനെ സ്മരിക്കാൻ കഴിയുന്നത് അവന്റെ ബുദ്ധിയാൽ മാത്രമാണ്. ഭൗതിക ആവിഷ്കരണത്തിലെ ഓരോ വിഷയവും ഓരോ വസ്തുവും ഏതും വിശ്വരൂപത്തിന്റെ ഒരു ഭാഗമായി, ഒരംശമായി, അവിഭാജ്യ ഘടകമായി വ്യവസ്ഥ ചെയ്യപ്പെട്ടാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും, അപ്പൊ പിന്നെ ദേവന്മാരും ഒക്കെ ഭഗവാന്റെ ഓരോ ഭാഗങ്ങളല്ലേ എന്ന് വിചാരിക്കും. അപ്പോഴാണ് നമ്മൾക്കോടെ എന്ത് പറയണേ, ഇത് ധ്യാനിക്കാനുള്ള ഒരു ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞാൽ, ആ ശ്രദ്ധ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മ എന്ത് വേണം? അതിലേക്ക് കൊണ്ടുവരണം ശ്രദ്ധ. ഭഗവാന്റെ ആ രൂപത്തിലേക്ക്, ത്രിഭംഗ രൂപത്തിലേക്ക് നമ്മളെ കൊണ്ടുവരണം. ഇത് നമ്മൾക്കൊരു ഊന്നല്, ഈ ശക്തി ഭഗവാന്റെ ശക്തിയാണ്. വനങ്ങൾ ഉണ്ടായത് അത് ഭഗവാന്റെ ശക്തിയാണ്. പർവ്വതങ്ങൾ ഉണ്ടായത്, സമുദ്രത്തിൽ നിന്ന് ജലം ആവിയായി പോയി നമ്മൾക്ക് കുടിവെള്ളം ലഭിക്കുന്നു, ഇതെല്ലാം ഭഗവാന്റെ ശക്തിയാണ്. അങ്ങനെ ഭഗവാന്റെ ഓരോ ശക്തിയെയും നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരുന്ന് അവസാനം നമ്മൾ ഒന്ന് ഉയർന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളതും ശുകദേവ് ഗോസ്വാമി പറഞ്ഞു തരുന്നുണ്ട്. ഭഗവാന്റെ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഏകാഗ്രത കേന്ദ്രീകരിക്കുന്ന ഈ പ്രക്രിയ നാസ്തികത്വത്തിന്റെ ആസുരിക വെല്ലുവിളികളെ അല്പാൽപമായി കുറയ്ക്കുന്നു. നമ്മൾ ഒന്നുമില്ല, ഇതെല്ലാം ഭഗവാൻ ഇതാണ് എന്ന് വിചാരിക്കുന്നതിൽ നിന്ന് നമ്മളെ കുറയ്ക്കുന്നു. ഭഗവത് ഭക്തിയുത സേവനത്തെ ഉത്തരോത്തരമായി വളർത്തുകയും ചെയ്യും. സകലതും
പരിപൂർണന്റെ ആ ഭഗവാന്റെ അവിഭാജ്യ ഘടകമാകിയാൽ പരമപുരുഷനായ ഭഗവാൻ സർവ്വവ്യാപിയാണെന്ന ഈശോപനിഷത്ത് ശ്ലോകങ്ങളെ ഒരു അഭിനവ പഠിതാവ് പടിപടിയായി പൂർണ്ണമായി ഗ്രഹിക്കുകയോ അപ്രകാരം ഭഗവാന്റെ ശരീരത്തോടും യാതൊരു അപരാധവും ചെയ്യാതിരിക്കാനുള്ള കല, മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കാനുള്ള ഒരു ഇത്, മറ്റുള്ളവരെ കുറ്റപ്പെടുത്താണ്ടിരിക്കുക, നമ്മളെ വാക്കുകൊണ്ട് പോലും ഒരാളെയും വേദനിപ്പിക്കാതിരിക്കാൻ, അങ്ങനെയൊക്കെ നമ്മൾ പഠിക്കും. എന്താണ്, അവരിലും ഭഗവാനുണ്ട്, അവരെയാണല്ലോ നമ്മൾ ദേഷ്യപ്പെടുന്നത് എന്നുള്ളൊരു ഇത് വരും. കർമ്മ പദ്ധതി പഠിക്കുകയും ചെയ്യും. ഈ ദൈവിക ചിന്ത അപ്പൊ നമുക്ക് എല്ലാറ്റിനോടും ഒരു ദൈവികത മനസ്സിൽ നിറയും, ഒരുവന്റെ അഹങ്കാരത്തെ ക്ഷയിപ്പിക്കും. എത്ര നല്ല പുറപ്പെട്ടാണ് അല്ലേ ഇത്. നമ്മുടെ അഹങ്കാരം ഒന്ന് കുറയും. സർവ്വതും സകല വസ്തുക്കളും പരമശരീരത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളാക്കിയാൽ എല്ലാറ്റിനോടും ആദരവ് പ്രകടിപ്പിക്കാൻ ഒരുവൻ അങ്ങനെ പഠിക്കുന്നു അല്ലെ. പണ്ടൊക്കെ നമ്മൾക്ക് ഭ്രാന്തന്മാരെയും ഇത്തിരി അംഗവൈകല്യമുള്ളവരെയും ഒക്കെ ഒരു പുച്ഛം അങ്ങനെയൊക്കെ ആയിരുന്നു, നമ്മൾ കളിയാക്കുക ചെയ്യും അല്ലെ. ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാവണത് ഇതെല്ലാം ഭഗവാന്റെ ഒരു സൃഷ്ടി തന്നെയല്ലേ. എന്തുകൊണ്ടാണ് ആ സൃഷ്ടിയിലേക്ക് വന്നത്? നമ്മൾ തന്നെ ചെയ്ത പാപ കർമ്മ ഫലത്തിനനുസരിച്ചുള്ള ഒരു ശരീരം, അല്ലെങ്കിൽ ആ ബുദ്ധി നഷ്ടപ്പെടാനായിട്ട് എന്തെങ്കിലും ഒരു പാപം നമ്മൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചെയ്തത് കൊണ്ടാണ് ഈ ലോകത്തിൽ ഇങ്ങനെ അലഞ്ഞു തിരിയേണ്ട ഒരു ശരീരം കിട്ടിയത് എന്ന് ചിന്തിച്ചു കഴിയുമ്പോൾ നമ്മൾക്കും എപ്പോ വേണമെങ്കിലും ഈ ഒരു അവസ്ഥ വരാം എന്നൊന്ന് ആലോചിക്കണം. അതാലോചിച്ച് കഴിയുമ്പോൾ നമുക്ക് എല്ലാവരോടും എന്ത് തോന്നും? നമ്മുടെ അഹങ്കാരത്തിൽ കുറഞ്ഞു കിട്ടും. നമ്മുടെ ഉള്ളിലുള്ള ഈ അഹങ്കാരം, ഭഗവാനെ ഈ 3 നേരവും ഭക്ഷണം കഴിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ശാരീരിക ആവശ്യങ്ങൾ ചെയ്യാനും അതിനൊക്കെ ഭഗവാൻ ഇത്രയധികം കാര്യങ്ങൾ എനിക്ക് തന്നു വെച്ചത് ഭഗവാന്റെ കാരുണ്യം എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് നമ്മൾ വന്നിട്ട് എന്ത് വേണം? നമ്മുടെ അഹങ്കാരത്തെ കുറയ്ക്കണം. അതിന് നമുക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ എന്ത് വേണം? ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട്, ചെയ്യാൻ വേണ്ടിയിട്ട്, ഭഗവാനുമായിട്ടൊരു കണക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് വേണം? ഭഗവാനെ നാമം ജപിക്കുക. നാമം ജപിക്കുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. എപ്പോഴും നമ്മളെ ഭഗവാനുമായിട്ടുള്ള കണക്ഷൻ വിടാതിരിക്കാനായിട്ട് എപ്പോഴും നാമം ജപിച്ചുകൊണ്ടിരിക്കുക. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യോ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അതുകൊണ്ടാണ് വൈഷ്ണവരെ നമ്മളെപ്പോഴും നമിക്കണം എന്ന് പറയുന്നത്. അവരാണ് നമ്മുടെ ആധ്യാത്മിക പുരോഗതിക്ക് നമ്മളെ സഹായിക്കുന്നവര്. അവരുടെ ഇതില്ലെങ്കിൽ നമുക്കൊന്നും സാധിക്കില്ല.